ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വെറും 1.5 ടീസ്പൂൺ മാത്രം എണ്ണ ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഇത് എല്ലാ ദിവസവും ഉണ്ടാക്കി കൊടുത്താലും ഒരുപാട് ഇഷ്ടമായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പൊടിയുള്ള പാത്രം എടുക്കാം. ഞാൻ ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ എണ്ണയും ഇതിനകത്തേക്ക് എണ്ണം അനുസരിച്ചിട്ട് മാവിന്റെ അളവ് കൂട്ടി കുറച്ചുമൊക്കെ കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സ്വീറ്റ് പൊറോട്ട ആ ഒരു വലുപ്പത്തിലാണ് ഞാനിവിടെ ഈ ഒരു പല ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം ഇത് കുക്കായി കിട്ടിയിട്ടുണ്ടോയെന്ന്. നമുക്ക് ഇത് തിരിച്ചിടാനായിട്ടൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് തിരിച്ചിടണം. ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു സൈഡും കൂടെ കുക്ക് ചെയ്തെടുക്കണം.